ഇന്ന് അനേകം പുസ്തകങ്ങൾ പുസ്തകശാലകളിൽ ലഭ്യമാണ്. ചിലത് രസിപ്പിക്കുവാനും മറ്റു ചിലത് ചിന്തിപ്പിക്കുവാനും വേറെ ചിലത് അറിവുകൾക്കുമായിട്ടുള്ളതായ പുസ്തകങ്ങളാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ഒരു പുസ്തകം അത്രേ 1500-ലധികം ഭാഷകളിൽ വിവർത്തനം ചെയ്തിട്ടുള്ളതും ഗിന്നസ് വേൾഡ് റെക്കോർഡിന് പ്രകാരം ഏറ്റവുമധികം പ്രതികൾ വിറ്റഴിയപ്പെടുന്നതുമായ ദ ഹോളി ബൈബിൾ, വിശുദ്ധ വേദപുസ്തകം. കഴിഞ്ഞ 50 വർഷങ്ങൾക്കുള്ളിൽ ഏതാണ്ട് 3.9 ബില്യൺ വേദപുസ്തകത്തിൻ്റെ പ്രതികൾ വിറ്റഴിയപ്പെട്ടിട്ടുണ്ട്. ഈ വിശുദ്ധ വേദപുസ്തകം മറ്റു പുസ്തകങ്ങളിൽ നിന്നും വ്യത്യസ്തത പുലർത്തുന്നത് അതൊരു ബെസ്റ്റ് സെല്ലിംഗ് ബുക്ക് ആയതുകൊണ്ടല്ല, മറ്റു പുസ്തകങ്ങളിൽ ഉള്ളതിനേക്കാൾ ഇൻഫർമേഷൻസ് അഥവാ അറിവുകൾ കൂടുതലായി അതിൽ ഉള്ളതുകൊണ്ടുമല്ല. പിന്നെയോ, ദിസ് ബുക്ക് ഗീവ്സ് ട്രാൻസ്ഫോർമേഷൻ ടു ദി പീപ്പിൾ. ഈ പുസ്തകം മനുഷ്യർക്ക് രൂപാന്തരം നൽകപ്പെടുന്നു. മറ്റെല്ലാ പുസ്തകങ്ങളും മനുഷ്യരുടെ ബുദ്ധിയിൽ നിന്നും എഴുതപ്പെട്ടതെങ്കിൽ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അതിപ്രധാനപ്പെട്ട പ്രത്യേകത തിമത്യോസിൻ്റെ 2 ലേഖനം 3 അധ്യായം 16 വാക്യം, ഓൾ സ്ക്രിപ്ചർ ഈസ് ബ്രെത്ത് ഔട്ട് ബൈ ഗാഡ്, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാണ്. ഗാഡ് ബ്രെത്ത് ഔട്ട് എന്നതിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം തിയോനിസ്റ്റോസ് എന്നാണ്. തിയോ എന്നാൽ ഗാഡ് അഥവാ ദൈവമെന്നും നിസ്റ്റോസ് എന്നാൽ സ്പിരിറ്റ് അഥവാ ആത്മാവ് എന്നുമാണ്. ചുരുക്കത്തിൽ, വിശുദ്ധ വേദപുസ്തകം ദൈവത്തിൻ്റെ ആത്മാവാണ്. തിമത്യോസിൻ്റെ 2 ലേഖനം 3 അധ്യായത്തിൻ്റെ 16 വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രത്യേകതയെപ്പറ്റി പറയുന്നത്, ഇറ്റ് ഇസ് പ്രോഫിറ്റബിൾ, ഇത് പ്രയോജനമുള്ളതും ലാഭകരവും അത്രേ. ഏതൊക്കെ കാര്യങ്ങൾക്കാണ് ഇത് ലാഭകരമെന്ന് ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. 1, ഫോർ ഡോക്ട്രിൻ, ഉപദേശത്തിന്. 2, ഫോർ റിബ്യൂക്കിംഗ്, ശാസനത്തിന്. 3, ഫോർ കറക്റ്റിംഗ്, ഗുണീകരണത്തിന്. 4, ഫോർ ഇൻസ്ട്രക്ഷൻ ഇൻ റൈഷ്യസ്നെസ്, നീതിയിലെ അഭ്യാസത്തിന്. നാം ഉറച്ചു നിൽക്കേണ്ടതിനും ആചരിക്കേണ്ടതിനും അത്രേ ഡോക്ട്രിൻ അഥവാ ഉപദേശം ആവശ്യമായിരിക്കുന്നത്. തെറ്റായ ദിശയിലേക്ക് പോകാതിരിക്കേണ്ടതിനാണ്, നമ്മുടെ മനസാക്ഷിയെ കുത്തേണ്ടതിനുമത്രേ റിബ്യൂക്ക്, ശാസന വേണ്ടിയത്. ദൈവേഷ്ടം തിരിച്ചറിഞ്ഞ് നമ്മുടെ മനസ്സിന് രൂപാന്തരം വരുത്തേണ്ടതിനത്രേ കറക്ഷൻ, ഗുണീകരണം ആവശ്യമായിരിക്കുന്നത്. യേശുവിനോട് നാം അനുരൂപരാകേണ്ടതിനത്രേ ഇൻസ്ട്രക്ഷൻ ഇൻ റൈഷ്യസ്നെസ്, നീതിയിലെ അഭ്യാസം ആവശ്യമായിരിക്കുന്നത്. നിലത്തിലെ പൊടിയിൽ നിന്നും മനുഷ്യനെ ഉണ്ടാക്കി അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതിയതും കാൽവറി ക്രൂശിൽ കടന്ന് സകലവും നിവൃത്തിയായി എന്ന് പറഞ്ഞ് യേശു കർത്താവ് തൻ്റെ അവസാന ശ്വാസം വിട്ടതും മനുഷ്യരെ ദൈവസാദൃശ്യത്തിൽ കൊണ്ടുവരുവാനുമായിട്ടായിരുന്നു. ദൈവത്തിൻ്റെ ജീവശ്വാസമായിരിക്കുന്ന, ദൈവത്തിൻ്റെ ആത്മാവായിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തെ ഇന്ന് നമ്മുടെ ഹൃദയത്തോട് ജീവിതത്തോട് കുറച്ചും കൂടെ കൂടുതലായി ചേർത്ത് പിടിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന നിലയിലുള്ള രൂപാന്തരം അതിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. ഹാവ് എ ബ്ലെസ്ഡ് ഡേ.